ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നത് ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 10 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. അപ്പോൾ ഈ ബ്രെഡ് നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കണം. അത് കൈ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുത്താലും മതി, അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 ബ്രെഡ് വീതം വെച്ചാണ് ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ബാക്കി 5 എണ്ണം നമുക്ക് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാം. ഫസ്റ്റ് ബാച്ച് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ള 5 സ്ലൈസ് ബ്രെഡും കൂടി മിക്സിയുടെ ജാറിലോട്ടിട്ട് പൊടിച്ചെടുക്കാം. രണ്ടാമത്തെ ബാച്ച് പൊടിക്കുന്ന കൂട്ടത്തിൽ ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ നിങ്ങൾ ഈ പഞ്ചസാര ഇപ്പോൾ ചേർക്കണ്ട. ഞാൻ പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നാൽ ബ്രെഡ് പൊടിക്കുന്ന കൂട്ടത്തിൽ പഞ്ചസാരയും കൂടി പൊടിഞ്ഞോളൂ, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ പൊടിച്ച പഞ്ചസാര ഉണ്ടെങ്കിൽ ഇത് പൊടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റിയല്ലോ, അതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ. ഇതിപ്പോൾ പൊടിക്കാത്ത പഞ്ചസാര ആയതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ നിങ്ങൾ അതിലേറെ കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. സെക്കൻഡ് ബാച്ചും ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ട് മാറ്റാം. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാൽപ്പൊടിയും എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ പാൽപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ വെള്ളം ഉപയോഗിച്ചാണ് കുഴച്ചെടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഇല്ല എങ്കിൽ നിങ്ങൾ പാലൊഴിച്ച് കുഴച്ചെടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കുഴച്ചെടുത്താലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ പാലൊഴിച്ച് കുഴക്കുക, അല്ലെങ്കിൽ പാൽപ്പൊടി ചേർക്കുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് കുഴച്ചെടുക്കുക. ഞാനിവിടെ പാൽപ്പൊടി ചേർത്തതുകൊണ്ട് ഞാൻ വെള്ളം ഉപയോഗിച്ചാണ് കുഴച്ചെടുക്കുന്നത്. വെള്ളം കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളം ചേർക്കാനോ കുഴച്ചെടുക്കരുത്. ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്ത് വച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ചെറിയ ബോൾസ് എടുക്കുക. ഞാൻ ഇതുപോലെ വലുപ്പത്തിലുള്ളൊരു ബോൾസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കിത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ണ്ടല്ലോ, ഇങ്ങനെയാണ് ഞാനിവിടെ ഷേപ്പാക്കി എടുക്കുന്നത്. ഒന്നുകൂടി കാണിച്ചു തരാം. കുറച്ചെടുക്കുക. പാത്രത്തിൽ വെച്ച് ചെയ്തെടുക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഞാനിവിടെ എല്ലാം ഇങ്ങനെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. 10 സ്ലൈസ് ബ്രെഡിന് ഇത്രയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം.
ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ശീലച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടായിട്ട് വരണം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയത്തിലോട്ട് മാറ്റണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം മീഡിയം ടു ലോയിലാണ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് ഓരോന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഓരോന്ന് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് ടിഷ്യൂ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നിങ്ങളുടെ കയ്യിൽ പാൽപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് പാൽ ചേർത്ത് കുഴച്ചെടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ ഇനിയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഒരുപാട് ഓയിൽ കുടിക്കുന്നൊന്നുമില്ല, ഒരുപാട് ഓയിൽ ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ഓയിൽ കുടിക്കുന്നുള്ള പേടിയേ വേണ്ട, ഒരുപാട് ഓയിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾ